ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു വ്ളോഗാണ്. നമ്മൾ കഴിഞ്ഞ മാർച്ചിൽ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു ഉപ്പാൻ്റെ ഫാമിലി ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ കാണുന്നതിന് മുമ്പായിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യുക. പിന്നെ നമ്മൾ പോകുന്നത് വാഗമണിലെ റിസോർട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ രാത്രി ഒരു 10-11 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയേനെ. പിന്നെ രാവിലെ 9 മണിയാകുമ്പോൾ വാഗമണിലെത്തി. പിന്നെ വാഗമണിന്ന് 10 കിലോമീറ്റർ ദൂരമുണ്ട് റിസോർട്ടിലെത്താൻ വേണ്ടിയിട്ട്. റിസോർട്ടിൻ്റെ പേര് ഗ്രീൻ ഹിൽസ് വില്ല എന്നാണ്. അങ്ങനെ നമ്മൾ റിസോർട്ടിലെത്തി. ഏക്കർ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലാണ് റിസോർട്ടുള്ളത്. അങ്ങനെ പിന്നെ കുറേ വില്ലേജ് ഉണ്ട്. പിന്നെ നമ്മളെടുത്തത് ഈ നേരെ പോകുന്ന കോട്ടേജാണ്. കോട്ടേജിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് മുകളിലത്തെ റൂമാണ്. ഇതുപോലത്തെ ബെഡ്റൂം, താഴെ 2 ബെഡ്റൂമും മേലെ 3 ബെഡ്റൂമാണ്. പിന്നെ ഓരോ ബെഡ്റൂമിലും ബാൽക്കണി ഉണ്ട്. പിന്നെ സെൻട്രൽ ഹാളിൽ മെയിൻ ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയിൽ നിന്ന് കാണാൻ നല്ല അടിപൊളി വ്യൂ ആണ്. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് പിന്നെ എല്ലാവരും ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഫുഡ് കഴിക്കാൻ താഴേക്ക് പോയി. ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡ്, ചീസ് ജാമ്, പിന്നെ ചട്നി, പിന്നെ കടലക്കറി, സാമ്പാർ, പിന്നെ മുട്ട റോസ്റ്റ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇഡലി, പൂരി, ചപ്പാത്തി, അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് സ്വിമ്മിംഗ് പൂളിലെല്ലാം ഒന്ന് കളിച്ച് എല്ലാവരും എൻജോയ് ചെയ്തു. പിന്നെ ഈ താഴ്ഭാഗത്ത് അങ്ങോട്ട് വെള്ളച്ചാട്ടലും ഉണ്ട്. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇവിടെ കാണുന്നത് ബാസ്കറ്റ് ബോളിൻ്റെ ഇതാണ്. പിന്നെ നിറയെ തേയിലത്തോട്ടം, പിന്നെ ട്രീ ഹൗസ്. നല്ല വ്യൂ ആണ് കാണാൻ. എല്ലാവർക്കും ഇഷ്ടമായിനെ. ഇവിടെ ക്യാമ്പ് ഫയർ, അങ്ങനെ പിന്നെ ചെറിയൊരു കിഡ്സിൻ്റെ ഒരു പ്ലേ ഗ്രൗണ്ട് ചെറുങ്ങനെ ഉണ്ടായിന്. പിന്നെ ഇവിടെ കാണുന്നത് ഹണിമൂൺ വില്ലാസ്, കുറേ പേരിലെല്ലാം അങ്ങനെ എന്തെല്ലാം ഉണ്ട്. കോട്ടേജിലേക്ക് നടന്നു പോവുകയാണ്. കുട്ടികളെല്ലാം സ്വിമ്മിംഗ് പൂളിൽ കളിച്ച് തണുത്ത് വരച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോയി എല്ലാവരും ഫ്രഷ് ആയതിനു ശേഷം പുറത്ത് കാണാനുള്ള സ്ഥലങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയി. ഒരു 1-2 മണിയാകുമ്പോൾ കാണുന്ന സ്ഥലത്ത് എൻ്റെ അകത്തേക്ക് കടക്കണമെങ്കിൽ മുമ്പേ ഫോൺ ചെയ്ത് ബുക്ക് ചെയ്യാനുണ്ട്. നമ്മളങ്ങനെ ചെയ്തിട്ടില്ല.
തിരിച്ച് വന്ന് റിസോർട്ടിലേക്ക് തന്നെ ഫുഡെല്ലാം കഴിച്ച് കുറേ നേരം അങ്ങനെ എല്ലാവരും ഇതായി. പിന്നെ അടുത്ത നെക്സ്റ്റ് വീഡിയോയിലേക്ക് നമുക്ക് സെക്കൻഡ് പാർട്ടിൽ കാണാം അടുത്ത ദിവസം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.